ഹലോ വെൽക്കം ടു ലേഷോ മീഡിയ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ റെസിപ്പിയാണ്. ഒരാഴ്ച മുന്നേ നിങ്ങൾ ന്യൂസ് കേൾക്കാൻ ചാൻസ് ഉണ്ട്. ലോകത്തിലെ തന്നെ നമ്പർ 1 ചിക്കൻ ഫ്രൈഡ് ഐറ്റംസിൽ നമ്പർ 1 ആയിട്ട് ഉള്ളത് ഇന്തോനേഷ്യയിലെ ആം ഗൊറങ് എന്നൊരു ചിക്കൻ ഐറ്റമാണ്. വേൾഡിലെ നമ്പർ 1 ഫുഡ് അറ്റ്ലസ് ആയിട്ടുള്ള മാഗസിൻ ആയിട്ടുള്ള ടേസ്റ്റ് അറ്റ്ലസ് ആണ് ഇത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിലെ ചിക്കൻ 65 അത് 10ാം സ്ഥാനത്താണുള്ളത്. ഈ ആം ഗൊറങ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കിപ്പോൾ ഈ ചെറിയൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അതിനുവേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 750 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്, റെഡ് ലോങ് ചില്ലി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലെമൺ ഗ്രാസിൻ്റെ വൈറ്റ് പാർട്ട് എടുത്തിട്ടുണ്ട്, 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഗാലങ്കൽ അത് ഇഞ്ചിയുടെ കാറ്റഗറിയിൽ തന്നെ വരുന്ന ഒരു ഐറ്റമാണ് ഗാലങ്കൽ, അത് എടുത്തിട്ടുണ്ട് ചെറിയ പീസ്. അതുപോലെ തന്നെ 4 വെളുത്തുള്ളി, ഒരു ചെറിയ പോർഷൻ ഓഫ് ഓണിയൻ. ഇത്രയും ഐറ്റംസ് നമ്മൾ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ല സെറ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാല, 1 സ്പൂൺ അല്ലെങ്കിൽ ഒരു 1/4 സ്പൂൺ ഗരം മസാല. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. നമ്മളിതതുപോലെ കോൺഫ്ലവറിൽ മുക്കിയിട്ട് ഓരോ പീസും പൊരിച്ചെടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ആം ഗൊറങ് എന്ന് പറയുമ്പോൾ ഫ്രൈഡ് ചിക്കൻ തന്നെ അർത്ഥമുള്ളൂ. വ്യത്യസ്ത രീതിയിലുള്ള ആം ഗൊറങ് ലഭ്യമാണ്. ഇപ്പോൾ ലോകത്ത് 1ാം സ്ഥാനം നേടിയിരിക്കുന്നത് ഇന്തോനേഷ്യൻ ഫ്രൈഡ് ചിക്കൻ ആയിട്ടുള്ള ആം ഗൊറങ് ആണ്. ഏകദേശം 6 മുതൽ 8 മിനിറ്റ് വരെ നമ്മൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കുറഞ്ഞ തീയിൽ. അപ്പോൾ ഗായ്സ്, വേൾഡിലെ നമ്പർ 1 ഫ്രൈഡ് ചിക്കൻ ആയിട്ടുള്ള ടേസ്റ്റ് അറ്റ്ലസ് നമ്പർ 1 ആയി സെലക്ട് ചെയ്ത് തിരഞ്ഞെടുത്തിട്ടുള്ള ആം ഗൊറങ് എന്ന ഇന്തോനേഷ്യൻ ചിക്കൻ ഫ്രൈഡ് ഐറ്റം ഇതാ റെഡി ആയിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം വെച്ചാൽ ഇത് നല്ല ലെമൺ ഗ്രാസിൻ്റെ ഒക്കെ ഫ്ലേവറോട് ഇട്ട് അടിപൊളിയാണ്. വെറുതെ അല്ല ഇന്തോനേഷ്യ ഇത് വിജയിച്ചിരിക്കുന്നത്. ഇന്തോനേഷ്യ യു ഡിസേർവ് ഇറ്റ്, സൂപ്പറാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്തിട്ടും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.